നമസ്കാരം പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലെ ഫ്രിഡ്ജൊക്കെ പെട്ടെന്ന് കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ എന്തൊക്കെ ചെക്ക് ചെയ്യണം അതെങ്ങനെ ശരിയാക്കാം എന്നുള്ളതാണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കണ്ടു കഴിഞ്ഞാൽ ഇതുപോലുള്ള കംപ്ലൈൻറ്റുകൾ നിങ്ങൾക്ക് തന്നെ ശരിയാക്കി എടുക്കാനും അതിലൂടെ കുറച്ച് ക്യാഷൊക്കെ സേവ് ചെയ്യാനും സാധിക്കും. ഇന്ന് നമ്മൾ ഫ്രിഡ്ജിൻ്റെ ഓവർലോഡും റിലേയും കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ എങ്ങനെയാണ് ചെക്ക് ചെയ്യണത്, എങ്ങനെയാണ് അത് മാറ്റണതെന്നൊക്കെ ഉള്ളതാണ് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഫ്രിഡ്ജൊക്കെ ലൈറ്റ് എത്തി കിടക്കേണ്ടത് കൂളിംഗ് ഇല്ലാതെ കിടക്കുകയാണെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഫ്രിഡ്ജ് ഓഫ് ചെയ്തിടുക എന്നുള്ളതാണ്. അതിനുശേഷമാണ് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. അപ്പോൾ ഇങ്ങനെ കൂളിംഗ് ഇല്ലാത്ത ഫ്രിഡ്ജ് ആദ്യം തന്നെ ഓഫ് ചെയ്തിടണം. നമ്മുടെ ഫ്രിഡ്ജിൻ്റെ അകത്ത് ലൈറ്റ് കത്തി കിടക്കേണ്ടതെന്ന് പക്ഷേ കൂളിംഗ് ഇല്ല. അപ്പോൾ കംപ്രസർ വർക്ക് ചെയ്യുന്നുണ്ടോയെന്ന് ആദ്യം എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അപ്പോൾ കംപ്രസർ വർക്ക് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഓവർലോഡ് റിലേയും അതിൻ്റെ വയറിങ്ങൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ ഈ കംപ്രസറിനോട് ചേർന്നിട്ടാണ് ഓവർലോഡും റിലേയും കണക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് അഴിച്ചെടുക്കാനായിട്ട് ഒരു ടെസ്റ്ററോ സ്ക്രൂ ഡ്രൈവറോ ഉപയോഗിച്ച് നമുക്ക് ഇതുപോലെ പയ്യനെ തിക്കിക്കഴിഞ്ഞാൽ സാവധാനം അഴിച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ ഓവർലോഡ് ഉപയോഗിക്കുന്നത് കംപ്രസറിൻ്റെ പ്രൊട്ടക്ഷനും റിലേ ഉപയോഗിക്കുന്നത് നമ്മളുടെ കംപ്രസറിൻ്റെ റണ്ണിങ്ങും സ്റ്റാർട്ടിങ്ങിനും വേണ്ടിയാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് സാവധാനം അഴിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഈ കാണുന്ന ഓവർലോഡും അതുപോലെ തന്നെ സ്റ്റാർട്ടിങ് റിലേയും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്കിത് ചെക്ക് ചെയ്ത് ഇതിൻ്റെ കംപ്ലൈൻറ്റൊക്കെ എങ്ങനെ കണ്ടുപിടിക്കാമെന്ന് മനസ്സിലാക്കാം. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ ഓവർലോഡ് റിലേ ഒക്കെ ചെക്ക് ചെയ്യണമെന്ന് നോക്കാം. അപ്പോൾ ഫ്രിഡ്ജ് വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ ആദ്യം നമ്മൾ നോക്കേണ്ടത് കോഡ് വയറാണ്. കോഡ് വയർ എന്തെങ്കിലും കട്ടായിട്ടുണ്ടോ അല്ലെങ്കിൽ കറക്റ്റായിട്ട് അതിലേക്ക് കറണ്ട് വരുന്നുണ്ടോ എന്നൊക്കെ ഉള്ളത് നമുക്ക് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു എക്സ്റ്റൻഷൻ ബോക്സ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ഫ്രിഡ്ജിൻ്റെ കോഡ് കുത്തിയിട്ട് നമ്മുടെ ഈ വയറുകളിൽ കറക്റ്റായിട്ട് കറണ്ട് എത്തുന്നുണ്ടോ എന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കണം. അതിന് വേണ്ടി ഒരു ടെസ്റ്റർ എടുത്ത ശേഷം നമ്മുടെ കംപ്രസറിലേക്ക് വരുന്ന 2 ലൈനുകൾ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഫേസ് ഇവിടെ ഓക്കെയാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ന്യൂട്രലും ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഈ രീതിയിൽ നമ്മുടെ സപ്ലൈ ഒക്കെ ചെക്ക് ചെയ്ത ശേഷം നമുക്ക് വേണമെങ്കിൽ ഒരു മൾട്ടിമീറ്റർ ഉണ്ടെങ്കിൽ ഇതിലേക്ക് വരുന്ന വോൾട്ടേജ് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാൻ സാധിക്കും. അപ്പോൾ റേഞ്ച് 750 ഇട്ട ശേഷം നമുക്ക് മൾട്ടിമീറ്ററിൽ ഇതിലേക്ക് എത്ര വോൾട്ട് കംപ്രസറിലേക്ക് കറക്റ്റ് വന്നിട്ടുണ്ടെന്നുള്ളത് കണ്ടുപിടിക്കാൻ സാധിക്കും. അപ്പോൾ ഇതുപോലെ നമ്മൾ റേഞ്ച് 750 ഇട്ട ശേഷം 2 വയറിലും നമുക്കൊന്ന് കണക്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ കണക്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് എത്ര വോൾട്ടേജാണ് നമ്മുടെ കംപ്രസറിലേക്ക് വരുന്നതെന്ന് കണ്ടുപിടിക്കാൻ സാധിക്കും. അപ്പോൾ ഇവിടെ 240 കാണിക്കുന്നുണ്ട്. അപ്പോൾ 240 ഉള്ളത് നമ്മുടെ അടുത്ത് ട്രാൻസ്ഫോമർ ഉള്ളതാണ് അത്രയും വോൾട്ടേജ് കൂടുതൽ കാണിക്കുന്നത്. സാധാരണ 230 കാണിക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ നമ്മുടെ വയറിങ്ങിനും ആ ഭാഗത്തൊക്കെ ഒരു കംപ്ലൈൻറ്റ് ഇല്ലയെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അടുത്തത് നമുക്ക് ഓവർലോഡ് റിലേയും ഒന്ന് എങ്ങനെയാണ് ചെക്ക് ചെയ്യണമെന്നുള്ളത് മനസ്സിലാക്കാം. അപ്പോൾ നമ്മൾ സ്വിച്ച് ഓൺ ആക്കി വെച്ച ശേഷം ഒരു ടെസ്റ്റർ അതിലേക്ക് വെക്കുക. അപ്പോൾ നമ്മുടെ ഓവർലോഡിൻ്റെ ഒരു സൈഡിൽ നമ്മൾ പിടിച്ച് മറ്റൊരു സൈഡ് ടെസ്റ്ററുമായിട്ട് മുട്ടിച്ച് നോക്കുക. അപ്പോൾ ലൈറ്റ് കത്തുന്നത് കാണാം. അപ്പോൾ ലൈറ്റ് കത്തിയത് നമ്മുടെ ഓവർലോഡ് നല്ലതാണ്. ഇനി ലൈറ്റ് കത്തിയില്ലെങ്കിൽ അതും കേടാണെന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും. ഇതുപോലെ നമ്മളുടെ സ്റ്റാർട്ടിംഗ് റിലേ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാൻ സാധിക്കും. അപ്പോൾ അതിന് വേണ്ടി ഒരു പിന്നോ അല്ലെങ്കിൽ ഇതുപോലെ ചെറിയൊരു മെറ്റലിൻ്റെ പീസോ നമ്മൾ എടുക്കണം. അപ്പോൾ ഞാൻ ഈ ചെറിയ കമ്പിയാണ് എടുത്തിരിക്കുന്നത്. ഇതുപയോഗിച്ച് നമുക്ക് ചെക്ക് ചെയ്യാം. അപ്പോൾ നമ്മളുടെ റിലേൻ്റെ ഒരു ഹോളിലേക്ക് ഈ മെറ്റൽ പീസ് ഇട്ട് കൊടുത്ത് നമ്മളുടെ കൈ അവിടെ പിടിച്ച ശേഷം നമ്മളുടെ വയർ വന്ന ഭാഗത്ത് ഓപ്പോസിറ്റ് ഭാഗത്ത് വയർ വന്ന ഭാഗം നമ്മളുടെ ടെസ്റ്ററിൽ ഒന്ന് കണക്ട് ചെയ്ത് നോക്കുക. ടെസ്റ്ററിൽ ലൈറ്റ് എത്തുമ്പോൾ നമ്മുടെ റിലേ നല്ലതാണെന്ന് മനസ്സിലാക്കാം. അത് കത്തിയില്ലെങ്കിൽ അത് കേടാണെന്ന് മനസ്സിലാക്കാം. നമുക്ക് മൾട്ടിമീറ്ററിൽ ചെക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിന് വേണ്ടി നമ്മൾ കണ്ടിന്യൂറ്റി സെലക്ട് ചെയ്യണം. അതിനുശേഷം 2 പ്രോബ് മുട്ടിക്കുമ്പോൾ ബീപ്പ് സൗണ്ട് കേൾക്കുന്നത് കാണാം. നമ്മളുടെ ഓവർലോഡ് എടുത്ത ശേഷം ഒരു സൈഡിൽ ഒരു പ്രോബ് വെച്ച ശേഷം നമ്മൾ മറ്റു സൈഡിൽ മുട്ടിക്കുമ്പോൾ ബീപ്പ് സൗണ്ട് ഇപ്പോൾ കേൾക്കാം. അപ്പോൾ നമ്മളുടെ ഓവർലോഡ് നല്ലതാണെന്ന് മനസ്സിലാക്കാം. ഇതുപോലെ തന്നെ നമ്മളുടെ റിലേ എടുത്ത ശേഷം ഒരു ഹോളിൽ നമ്മളൊരു പ്രോബ് വെക്കുക, മറ്റൊരു ഹോളിൽ വെക്കുമ്പോൾ ബീപ്പ് സൗണ്ട് കേൾക്കാൻ സാധിക്കും. അപ്പോൾ നമ്മളുടെ റിലേയും ഓവർലോഡും നല്ലതാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മുടെ മീറ്റർ റീഡിങ് കാണിക്കാതിരിക്കുകയും ഇതുപോലെ ബീപ്പ് സൗണ്ട് കേൾക്കാതിരിക്കുകയും ചെയ്താൽ നമ്മളുടെ ഓവർലോഡ് റിലേയും കംപ്ലൈൻ്റ് ആണെന്ന് മനസ്സിലാക്കാം. അത് റീപ്ലേസ്മെൻറ്റ് ചെയ്താൽ നമ്മളുടെ ഫ്രിഡ്ജ് നന്നാക്കി എടുക്കാനും സാധിക്കും. ഈ 2 രീതിയിൽ നമ്മുടെ ഓവർലോഡും റിലേയും കംപ്ലൈൻ്റ് ആണെങ്കിൽ കണ്ടുപിടിക്കാൻ സാധിക്കും. അതുപോലെ കംപ്ലൈൻ്റ് ആയിക്കഴിഞ്ഞാൽ നമുക്കത് മാറ്റി പുതിയത് വെച്ച് നമ്മളുടെ ഫ്രിഡ്ജ് വർക്ക് ചെയ്യിപ്പിക്കാൻ സാധിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ കംപ്രസറൊക്കെ അടിച്ചു പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ് അത് ഷോർട്ട് ചെയ്യണത്, എങ്ങനെയാണ് അത് ചെക്ക് ചെയ്യണമെന്നൊക്കെ ഉള്ളതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ശുഭദിനം.